ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറുപയർ പരിപ്പാണ്. അത് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഒരു ചെറിയ ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നോടം വരെ ഇതിനെ വറുത്തെടുക്കണം. ഇപ്പോൾ ഇതിവിടെ ബ്രൗൺ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് നന്നായി കഴുകിയെടുത്തിട്ട് നമുക്കിതിനെ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ പരിപ്പ് കഴുകി ഈ കുക്കറിലേക്ക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 4 ഉള്ളിയും 3 വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. 4 ചെറിയ ഉള്ളിയും ചേർത്ത് നമുക്ക് നന്നായി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു 2 വിസിൽ വരുന്നോടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമ്മുടെ പരിപ്പ് കറിക്കായിട്ട് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. അതിന് ഒരു 250 ml ഗ്ലാസ്സിൽ ഒരു 1/4 ഗ്ലാസ് തേങ്ങ ചിരകിയത്, 2 പിഞ്ച് ജീരകം, പിന്നെ നമ്മൾ ഓൾറെഡി പരിപ്പിലേക്ക് ചേർത്ത് വേവിക്കാൻ ഇട്ടിരുന്ന ഉള്ളിയും മുളകും ഉണ്ടല്ലോ, അതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ അരച്ചെടുക്കണം. നമുക്ക് ഇനി ഇതെല്ലാം നന്നായി ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഇത് അരച്ചു കൊണ്ടുവന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടി അരച്ചെടുക്കാനുള്ളതാണ്. നമ്മുടെ തേങ്ങയും മുളകും ഉള്ളിയൊക്കെ നന്നായി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് തണുത്തതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് അടിച്ചു കൊണ്ടുവരാൻ. അപ്പോൾ നമുക്ക് അതുകൂടി ചേർത്ത് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ ഞാൻ പരിപ്പും കൂടി നന്നായി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊന്ന് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇനി കടുക് താളിക്കാൻ വേണ്ട ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില, ഒരു വറ്റൽമുളക് 3ആയി മുറിച്ചത്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കുക. എണ്ണ ചൂടായി വന്നു, അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്കിനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊരു ബ്രൗൺ ഷെയ്ഡാവട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ ഷെയ്ഡായി. ഇനി നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് തിളച്ച് വരുമ്പോൾ, ഒത്തിരി തിളക്കരുത്, ചെറുതിള വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഓൾ.